ഈശ്വരനും താനാരം തന്നാരം അമ്മേ താനാരം തന്നാരം വാഴയ്ക്കത്തോടും ഇടാ കടന്നു ദേവി ഭരണി കുളവും ഇടാ കടന്നു താനാരം തന്നാരം കൃതി താനാരം തന്നാരം പള്ളിമുക്കാലും ഇടാ കടന്നു ദേവി ഭൂതാഗണങ്ങളോടൊത്തുകൂടി നാടായ നാടും വിളയാടുവാനായി ഭൂതാഗണങ്ങളും ദേവിയാളും ഊരകം നോക്കി വഴി തിരിഞ്ഞു ദേവി ഊരകത്തമ്മ തിരുനടയിൽ ഊരകത്തമ്മേ തിരുവടിയേ എന്ന് നാലും മൂന്നേഴ് വിളിച്ചു വിളികെട്ടിത്തമ്മ തിരുവടി നേരം അരുളിയാൻ ദേവിയോടി വണ്ണമാം ആരാണടോ എന്നെ എവരാണടോ എന്നെ ഇല്ലപ്പേർ ചൊല്ലി വിളിക്കുന്നത് മറ്റാരുമല്ല വിളിക്കുന്നതു അമ്മേ ഹരനുടെ മകള് ഞാൻ കാളിയാണേ നിങ്ങളൊരമ്മ തിരുവടി ആണെങ്കിൽ ഞാനും ഒരമ്മ ഭഗവതിയേ എനിക്കായി നേർത്ത വഴിപാട് ഉണ്ടെങ്കിൽ ശ്രീവണ്ണാരത്തിൽ അങ്ങിട്ടേച്ചു പോ അങ്ങൊന്നു ഞാനമ്മെ പോരുമ്പോഴേ എൻ്റെ പള്ളിവാൾ മാത്രമേ കൊടുന്നിട്ടുള്ളൂ പള്ളിവാൾ മാത്രമേ കൊടുന്നിട്ടു ഉള്ളെങ്കിൽ തൃപ്പടിയിൽ വെച്ച് പോ മകളെ നാടായ നാടും വിളയാടി പോന്നിട്ട് പള്ളിവാൾ വെപ്പാൻ പറഞ്ഞൊരില്ല പള്ളിവാൾ വെപ്പാൻ പറഞ്ഞൊരു അമ്മയ്ക്ക് എന്തൊരു നേർച്ച കൊടുത്തിടേണ്ടേ തിരുമുടിയിൽ ചൂടിയ വേളാർമണിപ്പൂവ് പൊന്നും പൂവായി പൊന്നും പൂവായിട്ട് തൂച്ചി എടുത്തമ്മ തൃപ്പടി മേൽക്കൊണ്ട് കാഴ്ച വെച്ചു പൊന്നും പൂവാണെൻ്റെ നേർച്ച വഴിപാട് എടുത്തോളെൻ്റമ്മേ തിരുവടിയേ പൊന്നും പൂ നേർച്ച എന്ന് കേട്ടൊരു അമ്മയ്ക്ക് കൊതികൊണ്ടു നിന്ന് വിറാ തുടങ്ങി വെച്ചൊരു കാലും എടുത്തുകൂടമ്മയ്ക്ക് നീട്ടിയ കൈയും ചുരുക്കിക്കൂടാം നീട്ടിയ കൈ ചുരുക്കിക്കൂടമ്മച്ചി അഴിച്ചിട്ട പോർമുടി കെട്ടിക്കൂടാം എന്നെ അറിയാത്ത ഊരകത്തമ്മയെ ഞാനൊന്നറിയിച്ചേ പോകയുള്ളൂ ദേവി കൊടുങ്ങല്ലൂരമ്മയ്ക്കതു നേരം തൃക്കണ്ണിൽ കുന്ന് കലിമറിഞ്ഞു ചാർത്തിയ മാല കരിഞ്ഞുടേ അമ്മയ്ക്ക് ചന്ദനം തൊട്ട് തളർന്നു വീണു പൂജയ്ക്കായി വെച്ചുള്ള അപ്പം പാൽ പായസം അടിയും കരിഞ്ഞു മുകൾ പുകഞ്ഞു അടിതെളിക്കാരിയാൻ ശുദ്ധത്തി പെണ്ണവൾ പഞ്ഞി പതിങ്ങി പണിപെടുമ്പോൾ താനേറിപ്പോകുന്ന കൊമ്പൻകുലായന കാലു നാലും തല്ലി വീണ വീടേ നിത്യം കറക്കുന്ന പൂപാലിപ്പാൽ പശു പൊട്ടം കടിച്ചു മല കയറി ശാന്തി ചെയ്തിടുന്ന എമ്പ്രാൻ തിരിക്കപ്പോൾ വല്ലായ്മയായി വസൂരി വന്നു മാല കെട്ടിയിടുന്ന വാരസ്യാർക്കപ്പോഴേ വല്ലഭാമേറും വസൂരി തന്നെ പന്തിരാണ്ടില്ലത്തെ ബ്രാഹ്മണർക്കൊക്കെയും മേലാകെ ആയി വസുക്കുരുപ്പായി എട്ടുവീട്ടിൽ കൈമൾ എന്നിവർക്കൊക്കെയും ഏറിയ ദുഃഖം വസൂരി കൊണ്ടേ ആറുനാട്ടിൽ പ്രഭു ആയവർക്കൊക്കെയും കഷ്ടമായി വന്നു വസൂരിയാലേ നാലു നാട്ടിൽ തണ്ടാന്മാർക്കതും അപ്പോഴേ മേലാകെ ആയി വസുക്കുരുപ്പായി ഗ്രാമത്തിൽ വാസികൾക്കൊക്കെ ഭവിച്ചുടൻ വല്ലഭാമേറും വസൂരിയല്ലേ ജീവക കാണുന്ന ഊരകത്തമ്മയും പേടിച്ചു നിന്നു വിറച്ചുപോയി കോപിച്ചു ദേവിയും പള്ളിവാളും കൊണ്ട് കിഴക്കേ നടയിൽ എഴുന്നള്ളുന്നു കിഴക്കേ നടയിൽ എഴുന്നുള്ളി ദേവിയും ആലും തറയും തകർത്ത വീടേ തെക്കേ നടയിൽ എഴുന്നുള്ളി ദേവിയും തേൻപുളി ഒന്നു തകർത്തുടനെ പടിഞ്ഞാറ് ഭാഗത്തെഴുന്നുള്ളി ദേവിയും പാല ഒടിച്ചു തകർത്ത വീടേ വടക്കേ നടയിൽ എഴുന്നുള്ളി ദേവിയും വാർമാവ് തൊട്ടു തകർത്തുടനെ എന്നിട്ട് കോപം ശമിക്കാതെ വന്നപ്പോൾ കൊടിമരം ചെന്നു പിടിച്ചു കാളി കൊടിമരമൊന്നും പിടിക്കല്ലേ മോളെ നീ മാനക്കേടൊന്നും വരുത്തിടല്ലേ കൊടിമരല്ലേ മോളെ വളച്ചിടല്ലേ മോളെ നാണക്കേടൊന്നും വരുത്തിടേണ്ട
എന്നാലോ ഞാൻ ഇന്ന് പോയി വരട്ടെ എൻ്റെ ഊരക തമ്മേ തിരുവടിയെ പോകല്ല ഇന്ന് വീടെ വന്ന അനർത്ഥങ്ങൾ തീർത്തിട്ടു പോടെൻ്റെ പൊന്മകളെ ഇരുക്കായി വേണ്ടൊരു നേർച്ച വഴിപാട് എന്താണ് ചൊൽക ഞാൻ തന്നുകൊള്ളാം പൊൻവിള കേഴേ കുളർത്തി വെപ്പിച്ചുടൻ പൊൻപറ നന്നായി നിറച്ചു വെച്ചു പൊൻപട്ടു നേർന്നുടൻ വെച്ച വീടെ പിന്നെ പൊൻപള്ളി വാളുമേ വെച്ചുടനേ വെള്ളിവാൾ നേർന്നുടൻ പൊൻവള മോതിരം വെച്ചുടനേ പൊന്നും ചിലമ്പുകൾ നേർന്നുടൻ മോദമായി പൊന്മണി മാലയും വെച്ച വീടെ അരമണി കിങ്ങിണി തളവള മോതിരം നേർച്ചയായി ദേവിക്കു വെച്ച വീടെ നേർച്ച പലതുമേ നേരുന്നുണ്ട് അമ്മ പൊന്മണ കിഴിക്കട്ടടിച്ചു വെച്ചു പൊന്നര കച്ചയും മേലര കച്ചയും പൊന്നും കസ വിട്ട പട്ടുചേല അറിയാതെ വന്നൊരു പിഴയാണ് പൊന്മകളെ അറിവുള്ള കാളി പൊറുത്തിടേടേ നേർച്ചകൾ കണ്ടു തെളിയുക മോളെ നീ തീർക്കണം എൻ്റെ അനർത്ഥമൊക്കെ പൂരകത്തമ്മരെ നേർച്ചകൾ കണ്ടിട്ട് ശോഭിച്ചു നന്നായി തെളിഞ്ഞു ദേവി പൂരകത്തമ്മണ്ണമായി കെട്ടിവെച്ചു പൂരകത്തമ്മയും കയറി തെളിയെന്നെ വാഴിച്ചു ദേവി വരം കൊടുത്തു വെച്ചൊരു കാലും എടുത്തനു അമ്മയും നീട്ടിയ കയ്യും ചുരുക്കിയമ്മ താനേറിപ്പോകുന്ന കൊമ്പങ്കുലയന ആനയെ തന്നെ വരുത്തി ദേവി പൊട്ടം കടിച്ചു മല കയറിപ്പോയ പശുവിനെ തന്നെ വരുത്തി ദേവി ശാന്തി ചെയ്തിടുന്ന എംറാദിരിയുടെ പനിയും പോയി വസൂചി പോയി മാല കെട്ടിയിടുന്ന വാരസിയാരുടെ പനിയും പോയി വസൂരി പോയി പൂജയ്ക്കായി വെച്ചുള്ള അപ്പം നിവേദ്യങ്ങൾ എല്ലാം പ്രസാദിച്ചു തെളിഞ്ഞുടനെ ഇല്ലങ്ങളൊക്കെ തെളിഞ്ഞുടനെ അപ്പോൾ എംറാന്തിരിയും തെളിഞ്ഞു കണ്ടു കൈമളും കർത്താക്കളൊക്കെ തെളിഞ്ഞുടൻ നന്മകൾ വന്നു ഭവിച്ചുടനെ പൂരകം നാടും തെളിഞ്ഞ വീടെ അപ്പോൾ ദ്രവ്യങ്ങൾ കൊണ്ടു നിറഞ്ഞ വീടെ കിഴക്കേ നടയിൽ എഴുന്നുള്ളി ദേവിയും ആലുന്തറയും തെളിഞ്ഞു കണ്ടു തെക്കേ നടയിൽ എഴുന്നുള്ളി ദേവിയും ചാൻപുളി തൊട്ടു തളിർത്ത വീടെ പടിഞ്ഞാറ ഭാഗത്ത് എഴുന്നുള്ളി ദേവിയും പാലാ തളിർത്തുപൂ വിട്ട വീടെ വടക്കേ നടയിൽ എഴുന്നുള്ളി ദേവിയും വളർമാവ് തൊട്ടു തളിർത്തുടനെ എല്ലാം തെളിഞ്ഞുടൻ അമ്മ തിരുവടി ആമോദം ഭവിച്ചുടനെ വരട്ടെ എൻ്റെ ഊരകത്തമ്മേ തിരുവടിയെ ഇന്നു നീ പോയിട്ട് പിന്നെ ഈ വീടയ്ക്ക് എന്നിനീ വന്നിടും പൊന്മകളെ ഭരണിക്കു നിങ്ങൾ വരുന്നുവെന്നാലമ്മേ പൂരത്തിനിങ്ങോട്ട് വന്നുകൊള്ളാം ഭരണിക്കു നിങ്ങൾ വഴി വരും നേരത്ത് എന്തോരടയാളം കാണേണ്ടു ഞാൻ അരയാലിൻ കൊമ്പൊന്നൊടിച്ചിരിക്കാം പിന്നെ ഗരുഡനും ഒന്ന് പറന്നിരിക്കും സൂര്യനും ഒന്നവിടെ മഞ്ഞിരിക്കും പിന്നെ നീലവർണ്ണ ചായ കാവു ചുറ്റും ഇങ്ങനടയാളം കാണുന്ന രത്ത് ഞാനും ആ വീടെ വഴി വരുണ്ട് പൂരത്തിനിങ്ങോട്ടു വഴി വരും നേരത്ത് എന്തൊരടയാളം കാണുണ്ടു ഞാൻ തൊടുകുളം നന്നായി കലിമറിയും പിന്നെ ഗരുഡനും ഒന്നു പറന്നിരിക്കും ചുഴലിക്കാറ്റും നന്നായി ഊതിരിക്കും പിന്നെ അരയാലിൻ കൊമ്പൊന്ന് അടർന്നു വീഴും ഇങ്ങനടയാളം കാണുന്ന നേരത്ത് ഞാനും ആ വീടെ വഴി വരുണ്ട് ആറാട്ട് പുഴയ്ക്കട്ടെ ബാഗ നിന്നുകൊള്ളാം ഇങ്ങനെ ഇരുവരും സത്യം പറഞ്ഞുടൻ യാത്ര പറഞ്ഞു കൊടുങ്ങല്ലൂർക്ക് ദേവിയും തൻ്റെ പെരുമ്പട കൂട്ടവും ആർത്തു വിളിച്ചു കൊടുങ്ങല്ലൂർക്ക് ദേവിയ വീടെ കുടിയിരുന്നപ്പോഴേ ആരൊക്കെ കൂടെ കുടിയിരുന്നു കണ്ടനും മുണ്ടനും കണ്ട കരുണനും വട്ടത്തല ജീവസൂരിമാല
മാരവൈരീ താൻ വലഭാഗത്തായിട്ട് നേരെ വടക്കോട്ട് നോട്ടമായി ഭക്തരെ കാത്തുകൊണ്ടിടും മഹേശ്വരി സത്യസ്വരൂപിണി ലോകനാഥേ ദേവിക്കിരിക്കുവാൻ ശ്രീമണ്ഡപമുണ്ട് ഭൂതഗണങ്ങൾക്ക് ചുറ്റമ്പലം നേരെ കിഴക്ക് പടിഞ്ഞാട്ടു നോട്ടമായി നോക്കി നിൽക്കുന്നല്ലോ ക്ഷേത്രപാലൻ നേരെ പടിഞ്ഞാറ് കൊണ്ട് നോട്ടമായി നിഷ്ഠൂരമായി വസൂരിമാല അമ്പലത്തിൻ്റെ വടക്കേ നടക്കിലോ രൺപൊന്നു കൊണ്ടുള്ള ദീപസ്തംഭം വാർത്തു കെട്ടിച്ചുള്ള ചിത്രാബലിക്കല്ലും തീർത്തു കെട്ടിച്ചുള്ള ഒരാൽത്തറയും ദാരികനെ വധം ചെയ്തിട്ടു ദേവിയും പാരാതെ അങ്ങു നടന്നുകൊണ്ടേ പാരം പ്രസാദിച്ചെടുത്തതിൽ സാരമായി ആദരവോടെ ഇരുന്നുമല്ലേ നേരെ വടക്കോട്ട് നോക്കിക്കൊണ്ട് അംബിക ആരോമൽ മന്ദിരം തൊട്ട പോലെ അശ്വതിനാൾ തൊട്ട് ഉച്ചതിരിയുമ്പോൾ പാലക്കൽ വേലൻ പെരുമ്പറയും പെരുമ്പറ കൊട്ടി അടുക്കുന്നു നേരത്ത് തീണ്ടുന്നു കൈമളാർ കാവുചുറ്റും കാവുചുറ്റും നിന്നു കൈതൊഴുതിട്ടവർ പോയവരെല്ലാവരും പോയാണ്ടിലേ താ